ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സ് ആൻഡ് എക്സ്പ്ലനേഷൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ചുളന്നൂർ ബേർഡ് സാങ്ച്വറി ഈസ് ലൊക്കേറ്റഡ് അറ്റ്. ആൻസർ പാലക്കാടാണ്. സോ ചുളന്നൂർ ബേർഡ് സാങ്ച്വറി ഈസ് ഓൾസോ നോൺ ആസ് കെ നീലകണ്ഠൻ ബേർഡ് സാങ്ച്വറി എന്നും അറിയപ്പെടുന്നുണ്ട്. ചുളന്നൂർ ബേർഡ് സാങ്ച്വറി. എന്നാൽ ഫസ്റ്റ് ബേർഡ് സാങ്ച്വറി ഇൻ കേരള എന്ന് പറയുന്നത് തട്ടേക്കാട് ബേർഡ് സാങ്ച്വറിയാണ്. ഫസ്റ്റ് ബേർഡ് സാങ്ച്വറി തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി. സ്മോളസ്റ്റ് ബേർഡ് സാങ്ച്വറി ഇൻ കേരള മംഗളവനമാണ്. ദ ബേർഡ് സാങ്ച്വറി സിറ്റുവേറ്റഡ് ബിഹൈൻഡ് ദി ഹൈക്കോർട്ട് ബിൽഡിംഗ് മംഗളവനമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹു വാസ് ദ ഫസ്റ്റ് വുമൺ പ്രസിഡൻറ്റ് ഓഫ് ദി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്? ആൻസർ ആനി ബസന്റ്. സോ ഫസ്റ്റ് വുമൺ ടു അഡ്രസ് ആൻ ഓപ്പൺ സെഷൻ ഓഫ് INC ആണ് ചോദ്യമെങ്കിൽ ആൻസർ കടമ്പിനി ഗാംഗുലി 1890 1890. സോ ഫസ്റ്റ് വുമൺ നമ്മൾ പറഞ്ഞു ആനി ബസന്റ്. സെക്കൻഡ് വുമൺ പ്രസിഡൻറ്റ് ഓഫ് INC സരോജിനി നായിഡു. തേർഡ് വുമൺ പ്രസിഡൻറ്റ് ഓഫ് INC നെല്ലിസൺ ഗുപ്ത. ദെൻ ഫോർത്ത് വുമൺ പ്രസിഡൻറ്റ് ഓഫ് INC ഇന്ദിരാഗാന്ധി. ഫിഫ്ത്ത് വുമൺ പ്രസിഡൻറ്റ് ഓഫ് INC സോണിയാഗാന്ധി. ആനി ബസന്റ്, സരോജിനി നായിഡു, നെല്ലിസൺ ഗുപ്ത, ദെൻ ഇന്ദിരാഗാന്ധി, ദെൻ ഫിഫ്ത്ത് വുമൺ പ്രസിഡൻ്റാണ് സോണിയാഗാന്ധി. സോ ഫസ്റ്റ് ഇന്ത്യൻ വുമൺ പ്രസിഡൻറ്റ് ചോദിച്ചാൽ ആരാണ്? സരോജിനി നായിഡു ആണ്. സരോജിനി നായിഡു ആണ് സെക്കൻഡ് വുമൺ പ്രസിഡൻറ്റ് ഓഫ് INC. അതുപോലെ തന്നെ ഫസ്റ്റ് വുമൺ പ്രസിഡൻറ്റ് ഓഫ് INC ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ചോദ്യം ഇന്ദിരാഗാന്ധിയാണ് ആൻസർ. ദ ലോങ്ങസ്റ്റ് സെർവിങ് പ്രസിഡൻറ്റ് ഓഫ് INC ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ആൻസർ സോണിയാഗാന്ധി. സോ ഫസ്റ്റ് വുമൺ പ്രസിഡൻറ്റ് ഓഫ് INC ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് ഇന്ദിരാഗാന്ധി. ദ ലോങ്ങസ്റ്റ് സെർവിങ് പ്രസിഡൻറ്റ് ഓഫ് INC ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് സോണിയാഗാന്ധി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ വിച്ച് സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ സുബൻസിരി ഹൈഡ്രോപവർ പ്രൊജക്റ്റ് ഈസ് ലൊക്കേറ്റഡ്? ആൻസർ ആസാമാണ്. സോ സുബൻസിരി ഹൈഡ്രോപവർ പ്രൊജക്റ്റ് ആസാമിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ വിച്ച് ഓഫ് ദി ഫോളോയിങ് സെഷൻസ് ഓഫ് INC വാസ് നാഷണൽ ആന്തം സങ് ഫോർ ദി ഫസ്റ്റ് ടൈം? ആൻസർ എ 1911 1911. ആ സെഷനിലെ പ്രസിഡൻറ്റ് BN ധാർ ആയിരുന്നു. ദ പ്രസിഡൻറ്റ് ഓഫ് ദി INC സെഷൻ 1911 BN ധാർ. ദെൻ വന്ദേ മാതരം വാസ് ഫസ്റ്റ് സങ് ഇൻ INC സെഷൻ ഏതായിരുന്നു? 1896 കൽക്കട്ട സെഷനിലായിരുന്നു വന്ദേ മാതരം ആദ്യമായിട്ട് ആലപിച്ചത്. ആ സമയത്തെ INC പ്രസിഡൻറ്റ് റഹ്മത്തുള്ള സായനി ആയിരുന്നു. 1896 വന്ദേ മാതരം ആലപിക്കുമ്പം കൽക്കത്ത സെഷനിലെ പ്രസിഡൻറ്റ് റഹ്മത്തുള്ള സായാനി. ഇൻ വിച്ച് INC സെഷൻ ഡിക്ലെയർഡ് പൂർണ്ണ സ്വരാജ് ആസ് INC's അൾട്ടിമേറ്റ് ഗോൾ? ഏതായിരുന്നു? 1929 ലാഹോർ സെഷനായിരുന്നു. സോ ഇൻ വിച്ച് INC സെഷൻ ഡിക്ലെയർഡ് പൂർണ്ണ സ്വരാജ് ആസ് INC's അൾട്ടിമേറ്റ് ഗോൾ? 1929 ലാഹോർ സെഷൻ. അപ്പോൾ ആ സമയത്ത് പ്രസിഡൻറ്റ് ഓഫ് INC ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു ആണ്. 1929 ലാഹോർ സെഷനിലെ INC പ്രസിഡൻറ്റ്. ഇനി മറ്റൊരു ചോദ്യം, പ്രസിഡൻറ്റ് ഓഫ് INC അറ്റ് ദ ടൈം ഓഫ് ഇൻഡിപെൻഡൻസ് ആരായിരുന്നു? ആചാര്യ JB കൃപലാനിയാണ്. അറ്റ് ദ ടൈം ഓഫ് ഇൻഡിപെൻഡൻസ് പ്രസിഡൻറ്റ് ഓഫ് INC. ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് INCയുടെ ഫസ്റ്റ് സെഷൻ എവിടെയാണ് നടന്നത്? ജയ്പൂരാണ്. 1948 1948 ഫസ്റ്റ് സെഷൻ ഓഫ് INC ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് നടന്നത്. ദെൻ ആ സമയത്ത് പ്രസിഡൻ്റ് ആരായിരുന്നു? പട്ടാഭി സീതാരാമയ്യ. ഫസ്റ്റ് പ്രസിഡൻറ്റ് ഓഫ് INC ആഫ്റ്റർ ഇൻഡിപെൻഡൻസ് പട്ടാഭി സീതാരാമയ്യ.